പലപ്പോഴും എണ്ണത്തിൽ കുറവുള്ള പ്രതിഷേധ സ്വരങ്ങൾ കേൾക്കാൻ ആളുണ്ടാവാറില്ല ആരും അതിനെ ചെവി കൊടുക്കാറില്ല പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രശ്നങ്ങളും ആവശ്യങ്ങളും അവരുടെ ജീവിതം തന്നെയായിരിക്കും സാധാരണക്കാരായ ആളുകളുടെ വലിയ പ്രശ്നങ്ങൾ അവരിലൂടെ തന്നെ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങൾക്കും പറയാനുണ്ട് വേദി എന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇന്നും ഞങ്ങൾ ചെയ്യുന്നതും അതേ കർത്തവ്യം തന്നെയാണ് സ്ത്രീധനത്തിന്റെ പേരിൽ കഴിഞ്ഞ 5 വർഷത്തിനിടയ്ക്ക് കേരളത്തിൽ മരണപ്പെട്ടത് 66 പെൺകുട്ടികളാണ് കഴിഞ്ഞ ദിവസങ്ങളിലും ഒന്നിലധികം സ്ത്രീധന പീഡന മരണങ്ങളുടെ വാർത്തകൾ നമ്മൾ കേട്ടു ഇതിനെപ്പറ്റിയുള്ള ചർച്ചകളിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞു കേൾക്കുന്നത് പെൺകുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസവും സ്വന്തം കാലിൽ നിൽക്കാനുള്ള ശേഷിയും നല്ലൊരു ജോലിയും സാമ്പത്തിക സ്വാതന്ത്ര്യവും ഉണ്ടെങ്കിൽ ഇത്തരം ഗാർഹിക പീഡന മരണങ്ങൾ ഒരു പരിധിവരെ ഇല്ലാതാവും എന്നാണ് അത് ശരിയുമാണ് ഈ ഒരു സാഹചര്യത്തിൽ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് കഴിവും യോഗ്യതയും പരിശ്രമവും എല്ലാം ഉണ്ടായിട്ടും അർഹതപ്പെട്ട ജോലി കിട്ടാത്തതിൻ്റെ പേരിൽ ബുദ്ധിമുട്ടുന്ന 100 കണക്കിന് സ്ത്രീകൾക്ക് വേണ്ടിയാണ് അവർക്ക് വേണ്ടി സംസാരിക്കാനുള്ള ഏറ്റവും നല്ല സമയവും ഒരുപക്ഷെ ഇത് തന്നെയായിരിക്കും PSC റാങ്ക് ലിസ്റ്റിൽ കയറിപ്പറ്റുക എന്നത് ഒരു ചെറിയ കാര്യമേ അല്ല പക്ഷേ ധാരാളം കടമ്പകൾ കടന്നു വന്നിട്ടും ലിസ്റ്റിൽ പേര് വന്നിട്ടും അർഹതപ്പെട്ട ജോലി കിട്ടാതിരിക്കുന്നത് വലിയൊരു കാര്യം തന്നെയാണ് സംസ്ഥാനത്തെ ഏക വനിതാ പോലീസ് ബറ്റാലിയനിലേക്കുള്ള സേനാംഗങ്ങളെ റിക്രൂട്ട് ചെയ്യാനുള്ള ലിസ്റ്റിൻ്റെ കാലാവധി ഈ വരുന്ന ഓഗസ്റ്റ് 4 അവസാനിക്കാനിരിക്കെ ഇതുവരെ ജോലി കിട്ടാത്തതിൻ്റെ വലിയ വിഷമത്തിലാണ് 100 കണക്കിന് വനിതകൾ ബാക്കി അവർ തന്നെ നിങ്ങളോട് പറയും നമ്മുടെ ഇന്നത്തെ 1-ാമത്തെ അതിഥി രേവതിയാണ് ഞാൻ നേരത്തെ പറഞ്ഞ അർഹതപ്പെട്ട ജോലി കിട്ടാതെ വിഷമിക്കുന്ന 100 കണക്കിന് വനിതകളുടെ കൂട്ടത്തിൽ ഒരാളാണ് രേവതി നമുക്ക് സംസാരിക്കാം ഹലോ രേവതി നമസ്കാരം നമസ്കാരം രേവതി ഇപ്പോ എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ എവിടെന്നാ ഇപ്പൊ സംസാരിക്കുന്നത് ഞാൻ ഇപ്പോ ഒരു പ്രാദേശിക ചാനലിൽ ജോലി ചെയ്യാണ് ഞാൻ പാലക്കാട് ജില്ലയിൽ നിന്നാണ് സംസാരിക്കുന്നത് ഞങ്ങൾക്ക് അന്വേഷിച്ചിടത്തോളം അല്ലെങ്കിൽ വരുന്ന മെസ്സേജുകളിൽ നിന്ന് മനസ്സിലാവുന്നത് ചുരുങ്ങിയ ദിവസങ്ങൾക്കകം വനിതാ സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുകയാണ് എന്താണ് ഇത്രത്തോളം ഈ നിയമനം വൈകാനുള്ള കാരണങ്ങളായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് തീർച്ചയായും 2017 നമ്മുടെ റാങ്ക് 2017 നമ്മുടെ വനിതാ പോലീസ് തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചത് PSC പക്ഷേ 2017 December 29 PSC വനിതാ സിവിൽ പോലീസ് ഓഫീസർ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നത് ആ ഒരു സമയത്ത് നമ്മൾ PSC പരീക്ഷകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒരു പഠനം കഴിഞ്ഞ PSC പരീക്ഷകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒരു സാഹചര്യം ആയിരുന്നു എന്നാൽ 2017 കോൾ ഫോർ ചെയ്ത പരീക്ഷ നടന്നത് 2018 May 26 സിവിൽ പോലീസ് ഓഫീസർ തസ്തികയിലേക്ക് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുമിച്ച് തന്നെയാണ് പരീക്ഷ നടന്നത് അതിനുശേഷം ആൺകുട്ടികളുടെ ലിസ്റ്റ് വന്നു എന്നാൽ ഞങ്ങളുടെ കായിക പരീക്ഷയും അതുപോലെ തന്നെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരണമൊക്കെ വളരെ വൈകിയാണ് ഉണ്ടായത് 2019 November കായിക പരീക്ഷ നടന്നത് അതിനുശേഷം 2020 August 4 റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ചത് അതും ആൺകുട്ടികളുടെ റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ച് പെൺകുട്ടികളുടെ റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ചില്ല എന്ന ഒരു പ്രതിഷേധം ഒക്കെ ഉയർന്നു വന്ന ഒരു സാഹചര്യത്തിലാണ് റാങ്ക് പട്ടിക പ്രസിദ്ധീകരിക്കുന്നത് എന്നാൽ ഗർഭാവസ്ഥ അതുപോലെ പ്രസവം തുടങ്ങിയ കാരണങ്ങൾ കൊണ്ട് കായിക പരീക്ഷയിൽ പങ്കെടുക്കാൻ കഴിയാതെ മറ്റൊരവസരത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു അവരുടെ കായിക പരീക്ഷ കഴിഞ്ഞ് അവരെയും കൂടി ഉൾപ്പെടുത്തിയിട്ട് നിയമന ശുപാർശ അവരെയും കൂടി ഉൾപ്പെടുത്തിയ ശേഷമാണ് നിയമന ശുപാർശ അയച്ചു തുടങ്ങിയത് 2020 August 4 വന്ന റാങ്ക് പട്ടികയിൽ നിന്ന് 3 ശേഷം നവംബറിലാണ് നിയമന ശുപാർശ അയച്ചു തുടങ്ങിയത് അത് ഈ ഒരു കോവിഡ് കാലഘട്ടത്തിൽ കോവിഡ് ആയതുകൊണ്ട് ഈ കായിക പരീക്ഷ മാറ്റിവെച്ചവരുടെ പരീക്ഷ നടത്താൻ ഒരുപാട് പരിമിതികൾ ഉണ്ടായിരുന്നു അതുകൊണ്ട് തന്നെ അവരുടെ കായിക പരീക്ഷ വളരെ വൈകിയാണ് നടന്നത് അതുകൊണ്ട് തന്നെയാണ് നിയമന ശുപാർശ അയച്ചു തുടങ്ങാനും അത്രയും വൈകിയത് 3 വൈകിയത് 364 പുതിയ വേക്കൻസിയിലേക്കാണ് ആദ്യം November 4 നിയമന ശുപാർശ അയച്ചത് അതിനുശേഷം പല ഘട്ടങ്ങളിലായിട്ട് നിയമന ശുപാർശ അയച്ചിരുന്നു January 14 വരെ ഒഴിവുകള് റിപ്പോർട്ട് പുതിയ ഒഴിവുകള് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അതിലേക്ക് നിയമന ശുപാർശ മുഴുവനായി അയച്ചിട്ടില്ല 688 വേക്കൻസി January 14 വരെ റിപ്പോർട്ട് ചെയ്തതായിട്ടാണ് നമുക്ക് വിവരം ലഭിച്ചിട്ടുള്ളത് എന്നാൽ അതിനുശേഷം 671 ആകെ ഇതുവരെ 671 നിയമന ശുപാർശയാണ് അയച്ചിട്ടുള്ളത് 75 NJD ഉൾപ്പെടെ
മൊത്തം 597 ഇപ്പോൾ നിയമന ശുപാർശ അയച്ചിട്ടുള്ളത്. എന്നാൽ 400 താഴെ പേര് മാത്രമാണ് ഇപ്പോൾ ജോലിയിൽ പ്രവേശിച്ചിട്ടുള്ളത്. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ ജനുവരിക്ക് ശേഷം ജൂൺ വരെയും ഒരു 4 മാസത്തോളം ഒഴിവുകളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ കോവിഡ് ഒന്നാം തരംഗത്തിലും രണ്ടാം തരംഗത്തിലും പെട്ടുപോയ ലിസ്റ്റാണ് ഞങ്ങളുടെ വനിതാ സിവിൽ പോലീസ് ഓഫീസറിന്റെ ലിസ്റ്റ് എന്ന് പറയുന്നത്. ഇനി വെറും 41 ദിവസം മാത്രമാണ് ഞങ്ങളുടെ റാങ്ക് ലിസ്റ്റിന് കാലാവധിയുള്ളത്. ഇത്രയും ദിവസങ്ങൾക്കകം എത്ര പേർക്ക് ജോലി കിട്ടുമെന്ന് യാതൊരു ഒന്നും തന്നെ നമുക്ക് പറയാൻ പറ്റാത്തൊരു നിലവിലുള്ളത്. ഏകദേശം 1400 വനിതകൾ ഈ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ഇപ്പൊ കാത്തിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നിങ്ങളുടെ കൂട്ടത്തിൽ എല്ലാവരും വനിതകളാണ്, അതുകൊണ്ട് തന്നെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ ഈ കൂട്ടത്തിൽ ഉണ്ടാവില്ലേ? തീർച്ചയായും ആ ഒരു 2017 മുതലേ ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഒരുപാട് വനിതകളാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ വളരെ കഷ്ടപ്പെട്ട് നേടിയിട്ടുള്ളത്. അതില് വിവാഹപ്രായം എത്തിയവരുണ്ടാവാം, വിവാഹം കഴിഞ്ഞവരുണ്ട്, വിവാഹം കഴിഞ്ഞ് പ്രസവം കഴിഞ്ഞവരുണ്ട്. അത്തരത്തിൽ ശാരീരികമായിട്ട് പല രീതിയിലും പല തട്ടിലിരിക്കുന്നവരാണ് ഈ റാങ്ക് ലിസ്റ്റിലുള്ളവർ. ഇപ്പൊ നമ്മളെ ഏതൊരു പരിമിതികളും പെൺകുട്ടികൾ എന്നുള്ള ഒരു പരിമിതി മറികടന്ന് നമ്മളെ എല്ലാ പരിമിതികളും ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളും എല്ലാം മറികടന്ന് 1.5 വർഷത്തോളം ഗ്രൗണ്ടിൽ കിടന്ന് പ്രാക്ടീസ് ചെയ്തിട്ടാണ് നമ്മൾ കായിക പരീക്ഷയൊക്കെ അറ്റൻഡ് ചെയ്ത് റാങ്ക് ലിസ്റ്റിൽ കയറിയിട്ടുള്ളത്. ഇപ്പോ ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ നിന്ന് നിയമനം ലഭിച്ച ഒരു ജോലിയിൽ കയറി സ്വന്തം കാലിൽ നിന്നുകൊണ്ട് പിന്നീടുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാന്ന് വിചാരിച്ചിരിക്കുന്ന ഒരുപാട് പേര് ഈ റാങ്ക് ലിസ്റ്റിൽ ഇപ്പോഴും ഉണ്ട്. മറ്റ് ജോലികൾക്ക് സ്വകാര്യ കമ്പനികളുടെ കീഴിലോ അല്ലെങ്കിൽ സ്വയം തൊഴിലായിട്ടൊക്കെ ജോലി ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു ജോലി തന്നെ പ്രതീക്ഷിച്ച് ഇരിക്കുന്നവരും ഈ ഒരു റാങ്ക് ലിസ്റ്റിലുണ്ട്. ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരേണ്ടത് ഉറപ്പായിട്ടും സർക്കാരാണ്. അവരോട് സർക്കാരിനോട് നിങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത് എന്തൊക്കെയാണ്? ഞങ്ങളുടെ ആവശ്യം എന്ന് പറയുന്നത് ഏകദേശം 20 പ്രൊപ്പോസലുകൾ പുതിയ തസ്തികകൾ സൃഷ്ടിക്കാനുള്ള 1000 പുതിയ തസ്തികകൾ സൃഷ്ടിക്കാനുള്ള 20 പ്രൊപ്പോസലുകൾ സർക്കാരിന് മുന്നിലുണ്ട്. അതിൽ ഒരു പ്രൊപ്പോസൽ ഇപ്പോൾ CMന്റെ ഓഫീസിൽ ഫിനാൻസ് സെക്ഷൻ വരെ വന്ന് കിടക്കുന്നുണ്ട്. എന്നാൽ അതിലൊന്നും ഇതുവരെയും യാതൊരു നടപടിയും ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ 6 മാസക്കാലം ഞങ്ങളുടെ ലിസ്റ്റിന്റെ കാലാവധി നീട്ടി നൽകണമെന്ന് ഞങ്ങൾ സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ്. അതുപോലെ തന്നെ സർക്കാർ പ്രഖ്യാപിച്ച കേരള പോലീസിലെ 15% പ്രാതിനിധ്യം, അതിനുശേഷം പ്രഖ്യാപിച്ച കേരള പോലീസിലെ 25% പ്രാതിനിധ്യം, അതിന്മേൽ ഒരു നടപടി, ഞങ്ങൾക്ക് അനുകൂലമായ ഒരു നടപടി എടുക്കണമെന്നും അതിൽ വരുന്ന ഒഴിവുകൾ ഈ റാങ്ക് ലിസ്റ്റിൽ നിന്ന് തന്നെ നികത്തണമെന്നും ഞങ്ങൾ സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ്. താങ്ക് യു രേവതി. രാഷ്ട്രീയം, തൊഴിൽ, ബിസിനസ്, കായികം എന്നുവേണ്ട സമസ്ത മേഖലകളിലും സ്ത്രീകൾക്ക് പ്രാതിനിധ്യം കൊടുക്കണമെന്നും സ്ത്രീകളുടെ ഉന്നമനം ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കണമെന്നും വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് സ്വന്തം കഴിവും കഷ്ടപ്പാടും കൊണ്ട് ഉയരങ്ങൾ കീഴടക്കി നമ്മളെ അഭിമാനം കൊള്ളിക്കുന്ന സ്ത്രീകൾ ധാരാളമാണ്. അതിൽ മലയാളികളും ഒരുപാടുണ്ട്. ഇതേസമയം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, തലകുനിക്കേണ്ട ഒരു കണക്കുകൂടിയുണ്ട്. കേരള പോലീസിൽ സ്ത്രീകളുടെ പ്രാതിനിധ്യം വെറും 9% മാത്രമാണ്. അതായത് ബാക്കി വരുന്ന 91% പുരുഷന്മാരാണ്. സ്ത്രീകൾ കൂടുതലുള്ള കേരളത്തിൻ്റെ സാഹചര്യത്തിൽ സ്ത്രീകൾക്ക് വേണ്ടി കൃത്യമായിട്ടും യോജിച്ച തരത്തിലും നിയമം നടപ്പിലാക്കാൻ ഈ അംഗസംഖ്യ കൊണ്ട് കഴിയില്ലെന്ന് ആർക്കും പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ.